ഹായ് ഹലോ ഗണേശൻ. അപ്പോൾ ടൊറൻ്റോയുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാം മെച്ചം മാറുന്നു സാധനം കേസ്. ഓക്കെ, ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ഈ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ടോപ്പിക്കാണ്. അപ്പോൾ തമ്മിൽ കണ്ടുപോലെ തന്നെ നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്ന ഡബിൾ ടോപ്പിൻ്റെ ഒരു വെബ്സൈറ്റിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നൈസായിട്ട് നമ്മുടെ ഫ്രീ ഫയറിൽ ഡബിൾ ടോപ്പൊക്കെ ചെയ്യാൻ പറ്റുന്ന പുതിയൊരു വെബ്സൈറ്റിനെ കുറിച്ച് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അതിന് വേറൊരു കാര്യം കൂടി പറയാനായിട്ടുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ എന്തായാലും നിങ്ങൾ കാണാണ്ട് പോകരുത്, സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് ഒരുപാട് നിങ്ങളെ ഭയങ്കര വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ആണ് അത്രയും ഹെൽപ്ഫുള്ളും അത്രയും ഇൻഫോർമേറ്റീവും ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ തന്നെ പറയുന്നുണ്ടാവും, അത് ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം, ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞു തരാം. അത് വീഡിയോ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഒരു വെബ്സൈറ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കോണും കൂടി ജസ്റ്റ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അതിൻ്റെ നോട്ടിഫിക്കേഷൻ കാരണം നിങ്ങൾക്ക് അപ്പം തന്നെ വരുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് കൂടുതലൊന്നും പറഞ്ഞ് മടിപ്പിക്കണേ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു കാര്യം കൂടി പറയാം, ജസ്റ്റ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പേര് ഡബിൾ ടോപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ റിംഗ് പെട്ട് വഴിയൊക്കെ വന്നൊരു സ്കാർ എടുത്തവരൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ ഡബിൾ ടോപ്പ് ചെയ്തിട്ട് സംഭവം എടുക്കുന്നുണ്ട്. കുറേ പേർക്കും ഒന്നും അറിയത്തില്ലായിരുന്നു ഇതെങ്ങനെ ഈ ഒരു ഡബിൾ ടോപ്പ് ചെയ്യുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. ആകെ അറിയുന്ന പണ്ട് വന്ന ആ ഒരു ഗെയിംസ് കാർ ചെയ്തതിൻ്റെ സംഭവമായിരുന്നു ഡബിൾ ടോപ്പ്. പിന്നെ അങ്ങനെ ഡബിൾ ടോപ്പ് ഒന്നും വന്നില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചെയ്തു. പിന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് പേരെ സ്റ്റാറ്റസ് ഇൻസ്റ്റയിലും എല്ലാം നോക്കി കാണാനിട്ട് പറ്റും. 800 രൂപയ്ക്ക് ഇത്ര ഡയമണ്ട്, 2500 രൂപയ്ക്ക് ഇത്ര ഡയമണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ജസ്റ്റ് അവർക്ക് നമ്മൾ പൈസ എടുത്ത് കുറിച്ച് ചെയ്യുമ്പോൾ നൈസായിട്ട് നമുക്ക് നഷ്ടമാണ്. നൈസായിട്ട് അവർക്ക് ചെറിയൊരു ലാഭമായിട്ട് ചെയ്യുന്നത് നമ്മൾക്ക് ആ ഒരു വെബ്സൈറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ 1700 പർച്ചേസാണെങ്കിൽ ജസ്റ്റ് നമുക്ക് അവർ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ 2200 രൂപയ്ക്കായിരുന്നു, 2200 രൂപയ്ക്ക് ഇത്ര ഡയമണ്ട് ആണെന്ന് അവർ സ്റ്റാറ്റസ് ഇടും, ഇത്ര പറയും. അപ്പോൾ നമ്മൾ ഇത്രയാണെങ്കിൽ നഷ്ടമല്ലല്ലോ, ലാഭമല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയുക, അത്ര രൂപ അവർക്ക് ലാഭമാണ്. അപ്പോൾ അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം എന്നൊരു ഇതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ആർക്കും നഷ്ടം ലാഭങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കില്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ മാച്ചും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതായാലും ആ ഒരു വെബ്സൈറ്റിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ആൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ക്രോം എടുക്കുക. ആ ക്രോമിൽ കയറിയിട്ട് ജസ്റ്റ് നമ്മുടെ മൂ ഗോൾഡ് ഒന്ന് സെർച്ച് ചെയ്യുക. മൂ ഗോൾഡ് അതിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, എന്തായാലും ചെക്ക് ചെയ്യുക. മൂ ഗോൾഡ് .com MOOGOLD.com എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് വരുന്നതിന് നമുക്ക് ആ ഒരു പേജിലോട്ട് ഓപ്പൺ ചെയ്യുന്നു പോകുന്നുണ്ടോ, നേരിട്ട് ആ ഒരു വെബ്സൈറ്റിലാണ് നമ്മൾ പോവുക. അങ്ങനെ പോയിട്ടില്ല, ജസ്റ്റ് ഫസ്റ്റ് തന്നെ ആ ഒരു ലിങ്ക് ഉണ്ടാകും, അതിനകത്ത് ക്ലിക്ക് ചെയ്യുക, നേരെ ഈ ഒരു പേജിനകത്ത് പോവാം ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ ഓപ്ഷനായിരിക്കും നിങ്ങൾക്ക് വരുന്നുണ്ടാവുക. അപ്പോൾ അടിയിലോട്ട് പോകുമ്പോൾ ഒരുപാട് ഗെയിംസ് കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളെന്ത് സെലക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഗെരീന ഫ്രീ ഫയർ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അപ്പോൾ ആ ഒരു ഗെരീന ഫ്രീ ഫയർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതിന് ശേഷം ജസ്റ്റ് നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ഓഫേഴ്സ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആദ്യം ചോദിച്ചു വെച്ചാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഡോളർ എന്നുള്ള വാല്യൂ ജസ്റ്റ് നമ്മുടെ ഇന്ത്യൻ റുപ്പിയിലോട്ടൊന്ന് മാറ്റുക. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ റുപ്പിയിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അതൊന്ന് റീലോഡ് ആയിട്ട് വരണവരൊന്ന് വെയിറ്റ് ചെയ്യുക. നെറ്റ് ചെറിയൊരു സീനുണ്ട്, അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും റീലോഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ചൂസ് എൻ ഓപ്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് നമുക്ക് ഇതിനകത്ത് ഓഫേഴ്സൊക്കെ കാണാൻ പറ്റും. ഫസ്റ്റ് ടൈം ചെയ്യുകയാണെങ്കിൽ 100 ഡയമണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ ഒരു 110 ഡയമണ്ട് ആയിട്ട് നമുക്ക് ബോണസ് കിട്ടുന്നുണ്ടാവും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 2010 ഡയമണ്ട് ചെയ്യുകയാണെങ്കിൽ 231 നമുക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ടാവും. പിന്നെ ചെയ്യുന്നത് വെച്ചാൽ 1080 ഡയമണ്ട് ചെയ്യുമ്പോൾ എക്സ്ട്രാ ഒരു 1188 ഡയമണ്ട് കൂടി ഫസ്റ്റ് ടൈം ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഡബിൾ ടോപ്പ് ഓഫർ. പിന്നെ എന്ന് പറഞ്ഞാൽ 2200 നമ്മൾ ചെയ്യുമ്പോൾ 2420 ഡയമണ്ട് എക്സ്ട്രാ കിട്ടുന്നുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ 2200 സെലക്ട് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് നമുക്ക് വെറും 1700 രൂപയ്ക്ക് നമുക്ക് ഏകദേശം ഒരു 4600 ഡയമണ്ട്, ഒരു 4600 ഡയമണ്ട് നൈസായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ സ്കാറൊക്കെ വന്ന ടൈമിൽ ഉറപ്പായിട്ടും ഇൻക്യുബേറ്ററൊക്കെ എടുക്കാനായിട്ട് ഉള്ളവരാണ്. അവരൊക്കെ എന്തായാലും ഈ സംഭവം സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ നല്ല രീതിയിലൊരു ഓഫർ ഇതിനകത്തുനിന്ന് ചൂസ് ചെയ്യുക. അതിന് ശേഷം ജസ്റ്റ് നിങ്ങളുടെ പ്ലെയർ ഐ ഡി ഒന്ന് ജസ്റ്റ് ഇവിടെ ഒന്ന് അടിച്ചു കൊടുക്കുക. നിങ്ങളുടെ ഗെയിം ഐ ഡി, അതായത് നിങ്ങളുടെ ഗെയിം എവിടെയൊന്ന് അടിച്ചു കൊടുക്കുക. അതിന് ശേഷം ജസ്റ്റ് നിങ്ങളുടെ പേര്, ആ ഒരു ഗെയിം നെയിം അതേ ഫോണിൽ തന്നെ തെറ്റാണ്ട് ഒന്ന് അടിച്ചു കൊടുക്കുക. അതിന് ശേഷം ജസ്റ്റ് നമ്മൾ ആഡ് ടു കാർട്ട് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം ജസ്റ്റ് നമ്മൾ ആഡ് ടു കാർട്ട് കൊടുക്കുക. ആഡ് ടു കാർട്ട് കൊടുക്കുന്നതിന് ശേഷം നമുക്ക് അതിനകത്ത് പാൻ കാർഡൊക്കെ ഫില്ല് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരും. അപ്പോൾ 100% കുഴപ്പമില്ല,
ട്രസ്റ്റഡാണ്, ട്രസ്റ്റഡുള്ള ആയിട്ടുള്ള വെബ്സൈറ്റാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പാൻ കാർഡ് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. പാൻ കാർഡ് എൻ്റർ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. പേയ്മെൻറ്റ് എങ്ങനെ വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് യു പി ഐ പേയ്മെൻറ്റ് നടത്താനായിട്ട് പറ്റും, അല്ലെങ്കിൽ പേടിഎം ഒന്നും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ വഴി ചെയ്തിട്ട് നമുക്ക് പേയ്മെൻറ്റും സക്സസ്ഫുൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഇത് കയറുന്നുണ്ടാവും. നമ്മൾ കൊട ഷോപ്പ് ചെയ്യുന്ന പോലെ തന്നെ അപ്പം തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് കയറത്തില്ല, ഒരു 2 മണിക്കൂറിനുള്ളിൽ, മിക്കവാറും ഒരു 1 മണിക്കൂർ ചിലപ്പോൾ ആ ടൈമിലൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. എന്തായാലും കയറും. ഞാൻ അങ്ങനെ ചെയ്തിട്ട് തന്നെയാണ്, ഈ ഒരു ഓഫർ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ആ ഒരു എന്താ പറയുക, ദിവാലി വിഷ് എന്ന് പറഞ്ഞ ഇവൻറ്റ് കുറച്ചൊക്കെ കറക്കിയായിരുന്നു. സാധാരണ ഡയമണ്ട് അടുത്ത് നമ്മൾ സ്പിൻ ചെയ്തായിരുന്നു, എന്നിട്ടാണ് ഇത് കിട്ടിയത്. അപ്പോൾ എന്തായാലും ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വെബ്സൈറ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇനിയും ആരും വേറെ ഇതിലൊന്ന് പോയി പെടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ കഴിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രീ ഫയറുകളുടെ കൂട്ടുകാർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് നിർത്തുകയാണ്. പൊളിയായിട്ട് ടോപ്പിക്കായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത്. ബൈ ബൈ.